ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഷൈനാസ് കുക്കിംഗ് വേൾഡ്. എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കബ്സയാണ്. റേഷൻ അരി കൊണ്ടാണ് നമ്മളിവിടെ കബ്സ തയ്യാറാക്കുന്നത്. വളരെ ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുമാണിതിന്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ അടുത്ത വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വേഗം തന്നെ കിട്ടുകയുള്ളൂ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കബ്സ തയ്യാറാക്കാൻ വേണ്ട സാധനങ്ങളാണ്: വലിയുള്ളി 2 എണ്ണം, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, ഇഞ്ചി, കബ്സ മസാല, പെരുംജീരകം, കറുവപ്പട്ട, മാഗി ക്യൂബ്, ഗ്രാമ്പു, ഡ്രൈ ലെമൺ, കുരുമുളക്, തക്കാളി. ഞാനിവിടെ തക്കാളി ജ്യൂസായിട്ടാണ് എടുക്കുന്നത്. അതിനായി ഞാൻ ജാറിലേക്ക് ഇട്ട് അത് നന്നായിട്ട് അരച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുന്നു. കബ്സ തയ്യാറാക്കാനായി നമ്മളിവിടെ ഒരു ചെമ്പട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ എടുത്തു വെച്ച വലിയുള്ളി അതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. വലിയുള്ളി നന്നായി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച സ്പൈസസ് എല്ലാം കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ നേരത്തെ അടിച്ചു വെച്ച ടൊമാറ്റോ ജ്യൂസ് ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ടൊമാറ്റോ കട്ട് ചെയ്തതും ഉപയോഗിക്കാം. ഞാനിവിടെ ജ്യൂസായിട്ടാണ് ഉപയോഗിച്ചത്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു മാഗി ക്യൂബ് ആഡ് ചെയ്ത് നന്നായി ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് മല്ലിച്ചപ്പും ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കബ്സ മസാല ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ കബ്സ മസാലയാണ് ചേർക്കുന്നത്. എന്നിട്ട് നന്നായി ഇളക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിക്കാം. ഇനി നമ്മൾക്ക് കോഴി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ കഴുകി വെച്ച അരിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് അത് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ കബ്സ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. വീട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മൾക്ക് ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുമാണ് ഇതിന്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. റേഷനരിയൊക്കെ ഇപ്പോൾ എല്ലാ വീട്ടിലും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ റേഷനരി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.